നമസ്കാരം ചങ്ങായിമാരെ. ഞാൻ നമ്മുടെ ഷാർജ ബുത്തിയിലുള്ള മദീന സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് അതിനുള്ളിലോട്ട് ഇങ്ങനെ കയറുമ്പോൾ ഒരു പൂച്ചയുടെ ശബ്ദം. ഞാൻ കുറേ അവിടെയൊക്കെ നോക്കി, പൂച്ചേനെ കാണുന്നില്ല. അതുപോലെ ചെറിയ പിള്ളമാരൊക്കെ കടന്ന് തപ്പുവാണ് പൂച്ചേന. എവിടെയാണെന്ന് സംഭവം കാണുന്നില്ല. ലാസ്റ്റ് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് എവിടെ നിന്നാണ് ഈ ശബ്ദം വരുന്നതെന്നുള്ളത്. ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. നമസ്കാരം ചങ്ങായിമാരെ. ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്. പുള്ളിക്കാരൻ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഒരു പൂച്ചയുടെ ശബ്ദം അപ്പോൾ ആളുകളൊക്കെ തെറ്റിദ്ധരിക്കും. അപ്പോൾ നിങ്ങൾ ഷാർജ ബുത്തിന്റെ ഭാഗത്തൊക്കെ പോകുമ്പോൾ സൂപ്പർ മാർക്കറ്റിലോ മറ്റെവിടെയൊക്കെ പോകുകയാണെങ്കിൽ ഈ പൂച്ചയുടെ ശബ്ദം കേട്ടാൽ തെറ്റിദ്ധരിക്കേണ്ട. ഇത് നമ്മുടെ ഈജിപ്ഷ്യൻ സ്വദേശി അഹമ്മദാണ്. നമ്മുടെ ഓരോ യാത്രകളും ഇതുപോലുള്ള ആളുകളുടെ തമാശകളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സ് തുറന്നൊന്ന് ചിരിക്കുന്നതല്ലേ.